ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു, അൽഹംദുലില്ല. ഞാനിവിടെ ഹാപ്പി ആയിട്ടിരിക്കുന്നു. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു മോർണിംഗ് റുട്ടീനാണ്. എൻ്റെ ഒരു മോർണിംഗ് റുട്ടീനാണ് കേട്ടോ കാണിക്കുന്നത്. നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുമെന്ന് വിചാരിക്കുന്നു. കുറച്ച് നല്ല കാര്യങ്ങളൊക്കെ നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്ത് പോവാം. അതുപോലെ തന്നെ വീഡിയോ കാണുന്നതിൻ്റെ ഇടയിൽ നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുള്ള കാര്യങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ പറയണം കേട്ടോ. വീഡിയോ സ്റ്റാർട്ട് ചെയ്യണ മുമ്പായിട്ട് തന്നെ നമുക്ക് ഒരു കാര്യം പറയാനുണ്ട്. ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ, ഇതുപോലത്തെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പം എൻ്റെ മോർണിംഗ് സ്റ്റാർട്ട് ചെയ്യണത് 6 മണിക്കാണ്. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, ഈ ഒരു റുട്ടീൻസ് മുമ്പേ ഉള്ളതൊന്നുമല്ല. ഞാൻ ചെറുതായി ചെറുതായിട്ട് ഇങ്ങനെ കൊണ്ടുവന്നൊരു റുട്ടീനാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കും എന്ത് ചെയ്യാൻ പറ്റും, ഇതേപോലെ റുട്ടീന് ബിൽഡ് ചെയ്യാൻ പറ്റും. അതിനുള്ള ഹെൽപ്പാവുന്ന കാര്യങ്ങളൊക്കെ ആയിരിക്കും ഇനിയുള്ള വീഡിയോസിലൊക്കെ ഞാൻ പറഞ്ഞു തരുന്നത്. നമ്മുടെ മോർണിംഗ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ നല്ല ഒരു പോസിറ്റീവിലാണ് പോണതെങ്കിൽ ആ ഒരു ഡേ നമുക്ക് മുഴുവനായിട്ട് ആ ഒരു പോസിറ്റീവ് ഫീൽ ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പം അങ്ങനെയുള്ളൊരു മോർണിംഗ് റുട്ടീനാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. അങ്ങനെ ഞാൻ ഒരു 6 മണിയൊക്കെ ആകുമ്പോൾ കിച്ചണിലേക്ക് വന്നിട്ട് കുറച്ചൊരു ചൂടുവെള്ളം കുടിക്കുന്നുണ്ട്. അത് ചൂടുവെള്ളത്തിൽ ഞാൻ കുറച്ചൊരു മല്ലി വറുത്തതിടുന്നുണ്ട് കേട്ടോ. അപ്പോൾ മല്ലി വറുത്തത് എന്തിനാണ് യൂസ് ചെയ്യുന്നത് വെച്ചാൽ അത് സ്റ്റൊമക്കിൻ്റെ ഫാറ്റ് കുറയുന്ന കണ്ടിട്ട് കുടിക്കുന്നതാണ് കേട്ടോ. പിന്നെ ഗ്യാസ് ട്രബിളിൽ എനിക്ക് ഫാറ്റ് കുറഞ്ഞിട്ടൊന്നുമില്ല. അത് കുറച്ച് നാൾ കുടിക്കണമായിരിക്കും. പക്ഷെ എനിക്ക് നല്ലൊരു ഡിഫറെൻറ്റ് ഫീൽ ചെയ്തിട്ടുള്ളത് ഗ്യാസ് ട്രബിളിൻ്റെ പ്രശ്നമില്ല, അത് നല്ല രീതിയിൽ മാറ്റമുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ചൂടുവെള്ളമല്ല, ഇളം ചൂടുവെള്ളമാണ് കുടിക്കണത്. അപ്പോൾ ഞാൻ ഒരുപാടൊന്നും ഒരു ഗ്ലാസ് നിറയുന്ന എന്നെക്കൊണ്ട് കുടിക്കാൻ പറ്റാത്തതുകൊണ്ട് കുറച്ച് മാത്രമേ കുടിക്കാറുള്ളൊരു കൂടിപ്പോയാലും ഒരു 1/2 ഗ്ലാസ്സൊക്കെ കേട്ടോ. അപ്പോൾ അത് എടുത്തിട്ട് ഞാൻ കിച്ചണിലെ ലൈറ്റ്സൊക്കെ ഓഫ് ചെയ്തു എൻ്റെ ഫേവററ്റ് പ്ലേസിലോട്ട് പോവാണ്. അപ്പോൾ ഇതുപോലൊരു ഫേവററ്റ് പ്ലേസ് എല്ലാവർക്കും വേണം കേട്ടോ. നിങ്ങൾക്ക് ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടേതായിട്ടുള്ളൊരു സ്പേസ്, നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ ഒരു കോർണറിലാണെങ്കിലും അല്ലെങ്കിൽ വലിയൊരു റൂമാണെങ്കിലും നിങ്ങൾ സെറ്റ് ചെയ്ത് വെക്കുക, നിങ്ങളുടേതായിട്ടുള്ളൊരു സ്പേസ്. അപ്പം ഇത് എൻ്റേതായിട്ടുള്ള പ്രൈവറ്റ് സ്പേസ് ഒന്നും അല്ലെങ്കിലും ഞാനാണ് ഇവിടെ മാക്സിമം യൂസ് ചെയ്തത് കേട്ടോ. ഞാൻ മാത്രമാണ് ഇവിടെ മെയിനായിട്ട് യൂസ് ചെയ്യുന്നൊരു സ്ഥലമാണിത്. എൻ്റെ വീഡിയോ ഷൂട്ട് ചെയ്യുന്നതും ക്രാഫ്റ്റ് ചെയ്യണതും എൻ്റെ മോർണിംഗ് പ്ലാൻ ചെയ്യുന്നൊക്കെ ഒരു സ്പേസാണ് കേട്ടോ ഇത്. അപ്പോൾ അതുപോലെ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് ചെറിയൊരു സ്ഥലം നിങ്ങളുടെ ബുക്ക് വെക്കാനും നിങ്ങളുടെ അത് വേറെ ആരുടെയും അല്ലാത്തൊരു സ്പേസ്, അത് ഇല്ലെങ്കിൽ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കിട്ടോ. നിങ്ങൾക്ക് നല്ലൊരു പോസിറ്റീവ് ഫീലിംഗ് ആയിരിക്കും കിട്ടണത്. അപ്പോൾ ഞാൻ ഇവിടെ വന്നിരുന്നിട്ടാണ് എൻ്റെ ഒരു ഡേ പ്ലാൻ ചെയ്യാറ്. നോർമലി എല്ലാവരും ചെയ്യണത് രാത്രി ആയിരിക്കുമല്ലേ നാളെ എന്താ കാര്യങ്ങൾ ചെയ്യണം എന്നുള്ളത്. അപ്പോൾ എൻ്റെ ഒരു ബിസി റുട്ടീൻ അല്ലാത്തതുകൊണ്ട് തന്നെ ഞാൻ മോർണിംഗിലാണ് ചെയ്യുന്നത്. മോർണിംഗിൽ എനിക്ക് ഒരുപാട് തിരക്ക് പിടിച്ച് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത് ഇഷ്ടമല്ലാത്തതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ ഒരു പീസ്ഫുൾ മോർണിംഗ് ആയിരിക്കും സെറ്റ് ചെയ്യണത്, വളരെ സ്ലോ ആയിട്ടുള്ളത്. അപ്പോൾ ഞാൻ രാവിലെ എൻ്റെ ഈ ഒരു പുസ്തകം എടുത്തിട്ട്, ഈ പുസ്തകം എന്ന് പറയുന്നത് ഞാൻ ആമസോണിൽ നിന്ന് വാങ്ങിയതാണ്. മുമ്പ് ഞാൻ ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതെന്ന് വെച്ചാൽ ഗ്രാറ്റിറ്റ്യൂഡ് ജേർണലാണ്. കൽപ്പ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു കമ്പനിയുടെ ഗ്രാറ്റിറ്റ്യൂഡ് ജേർണൽ ബുക്കാണ്, ആമസോണിൽ അവൈലബിൾ ആണ്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ നമുക്കിതിൽ കുഞ്ഞു കുഞ്ഞു ടാസ്കുകളും അതേപോലെ തന്നെ കാര്യങ്ങളൊക്കെ ഇവർ ഷെയർ ചെയ്യുന്നുണ്ട്. അതായത് ഷെയർ ചെയ്യാൻ പറയുന്നുണ്ട് അല്ലെങ്കിൽ എഴുതാൻ പറയും, അങ്ങനെ കുറച്ച് കാര്യങ്ങൾ. അപ്പോൾ അത് നമ്മൾ ചെയ്യുമ്പോൾ നല്ലൊരു ഡിഫറൻറ്റാണ് നമുക്ക് ഫീൽ ചെയ്യണത്. പിന്നെ മോർണിംഗിൽ ഇന്ന് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം എന്നായിരിക്കും ഞാൻ കൂടുതലായിട്ട് അതിൽ എഴുതി വെക്കുക, ഇന്നത്തെ ഡേ എനിക്ക് എന്തൊക്കെ ചെയ്യണം എന്നുള്ളത്. അതേപോലെ നിങ്ങൾക്ക് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണമെന്നതിന് മുമ്പായിട്ട് നിങ്ങളൊരു ഗോള് സെറ്റ് ചെയ്യുന്നതായിരിക്കും നല്ലത്. ഗോള് സെറ്റ് ചെയ്തിട്ട് അതനുസരിച്ചിട്ട് നീങ്ങുക കേട്ടോ. ഇൻഷാല്ലാ ഞാൻ അങ്ങനെ ഒരു ഗോള് സെറ്റ് ചെയ്യുന്നതും കാര്യങ്ങൾ വീഡിയോ നെക്സ്റ്റിൽ ഇടാം. എങ്ങനെ ഒരു ഗോള് സെറ്റ് ചെയ്യുന്നു, അതിനെ എങ്ങനെ പാർട്ടാക്കുന്നു, ഞാൻ ആൾറെഡി ഒരു വീഡിയോ ഷെയർ ചെയ്തിട്ടുണ്ട്. എങ്കിലും നിങ്ങൾ എന്ത് ചെയ്യുക, ഇനി ഇടുന്ന വീഡിയോസും കൂടെ കണ്ടു നോക്കിയാൽ കുറച്ചുകൂടെ അത് മനസ്സിലാവും. അപ്പോൾ ഞാനിവിടെ എൻ്റെ ഗോള് സെറ്റ് ചെയ്തത് ഇന്ന് എനിക്ക് കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. കൂടുതലും എൻ്റെ പേഴ്സണൽ കാര്യം, അതായത് എൻ്റെ പേഴ്സണൽ ഗ്രോത്തിനുള്ള കാര്യങ്ങളായിരിക്കും. ഒന്ന് പഠിക്കാനോ അല്ലെങ്കിൽ കാലിഗ്രാഫി ചെയ്യാനോ അല്ലെങ്കിൽ ഓർഡർ വർക്കുകൾ ചെയ്യാനോ, അതായത് കറക്റ്റ് ടൈമിൽ എല്ലാം ചെയ്യാന്നുള്ളത്, ടൈം മാനേജ്മെൻറ്റ് കൂടെ ഉൾപ്പെടുത്തിയിട്ടാവും. അപ്പോൾ അത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ വേറൊരു വീഡിയോ പറയാം, കാരണം ഈ ഒരു റുട്ടീനിലത് പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവില്ല.
ഓക്കെ, അപ്പോൾ ഞാൻ ആ കാര്യങ്ങളൊക്കെ എഴുതി കുറച്ച് വായിക്കാനുണ്ടായിരുന്നു, അതൊക്കെ വായിച്ചു. പിന്നെ ഈ ഒരു ടൈമിൽ ഞാൻ എന്തെങ്കിലും ഖുർആനൊക്കെ പ്ലേ ചെയ്ത് വെക്കാറുണ്ട് കേട്ടോ ഈ മോർണിംഗിൽ. അത് മുമ്പ് ഞാൻ ഇന്ന് താമസിച്ച വീട്ടിൽ അവിടെ അടുത്ത് പള്ളിയിൽ ഇങ്ങനെ ഖുർആൻ മൈക്കിൽ വെക്കും. അത് നല്ലൊരു പീസ്ഫുള്ളാണ് കേട്ടോ, നല്ലൊരു എനിക്കൊരു ഒരു സമാധാനം കിട്ടും അത് ഇങ്ങനെ കേട്ടിട്ട്. രാവിലെ ആരും ഉണ്ടാവും ഒറ്റയ്ക്കല്ലേ, അപ്പോൾ ഇതിങ്ങനെ കേൾക്കും, നല്ലൊരു പോസിറ്റീവ് ഫീലാണ്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ആ ഒരു സൗണ്ട് കേൾക്കണില്ല, കുറച്ചപ്പുറത്താണ് ആ വീട്, ഞങ്ങൾ ഷിഫ്റ്റ് ചെയ്തതാണ്. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, ഫോണിൽ വയ്ക്കും. പിന്നെ ഞാൻ എൻ്റെ ഭക്ഷണമൊക്കെ കഴിച്ചു, ഇഡ്ഡലി ചട്ടിനിയൊക്കെ ആയിരുന്നു. ഞാൻ ഫുഡ് കുക്ക് ചെയ്യണതൊന്നും വലുതായിട്ട് കാണിക്കുന്നില്ല കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് ഞാൻ ഭക്ഷണമൊക്കെ കഴിച്ചു, ഞാനും മോളും ഹസ്ബൻഡൊക്കെ ഫുഡൊക്കെ കഴിച്ചു. പിന്നെ എനിക്ക് ഇന്ന് ചെയ്യാനുള്ളൊരു വർക്കായിരുന്നു, ഒരു ഷർട്ട് ബോക്സിൻ്റെ ഹാമ്പർ ബോക്സ് പോലത്തെ ചെയ്യാനായിട്ട് ഓർഡർ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ ഭക്ഷണം കഴിച്ച ഉടനെ തന്നെ ക്ലീനിങ് കാര്യങ്ങളൊന്നും ചെയ്യുന്നുണ്ടായിരുന്നില്ല. ഇതിൻ്റെ വർക്കാണ് ചെയ്യണത്. ഇതിൽ ഷർട്ട് ബോക്സ് നമ്മൾ ഓർഡർ എടുത്തിട്ട് കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ഞാൻ ബോക്സിൻ്റെ അളവും കാര്യങ്ങളൊക്കെ നോക്കി, അത് കഴിഞ്ഞിട്ട് എനിക്ക് ഷോപ്പിൽ പോയിട്ട് കുറച്ച് ഇതിൻ്റെ മെറ്റീരിയൽസൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. ഇത് എൻ്റെ ഫ്ലാറ്റിൻ്റെ കുറച്ചടുത്തുള്ളൊരു സ്ഥലമാണ് കേട്ടോ. ഇവിടെ ഇതുപോലെ ഒരുപാട് പ്രാവുകൾ വന്നിരിക്കും. ഈ പ്രാവിന് എല്ലാ ദിവസവും വെള്ളവും ഭക്ഷണം കൊടുക്കുന്നത് ഒരു ബഹ്റൈനി സ്ത്രീയാണ് കേട്ടോ. അപ്പോൾ അവരെ നമുക്ക് വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റാത്തതുകൊണ്ട് ഞാൻ ഷൂട്ട് ചെയ്തിട്ടില്ല. അത് കഴിഞ്ഞ് ഇങ്ങോട്ടൊക്കെ വരുമ്പോൾ മോൾ ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞു. പിന്നെ ഞാൻ മുമ്പൊക്കെ നല്ലോണം ചോക്ലേറ്റ് ഐസ്ക്രീമൊക്കെ കഴിക്കലുണ്ടായിരുന്നു, ഇപ്പം അത് കംപ്ലീറ്റ് ഒഴിവാക്കി എന്ന് തന്നെ പറയാം. മാക്സിമം കൺട്രോൾ ചെയ്ത് പോലാണ്. അപ്പോൾ ഞാൻ ഒരു ബോട്ടിൽ വെള്ളമാണ് മേടിച്ചത്. അപ്പോൾ എൻ്റെ ഐറ്റംസൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഐറ്റംസൊക്കെ ഒന്ന് പാക്ക് ചെയ്യണം, കാര്യങ്ങളൊക്കെയാണ് മോർണിംഗിൽ ചെയ്യണത്. ഇതോടെ ഞാൻ ഈ ഒരു വീഡിയോ എൻഡ് ചെയ്യുന്നുണ്ട്. പിന്നെ ഞാനങ്ങ് ഇതിൻ്റെ പിറകിലായിപ്പോയി, അതായത് വീഡിയോ എടുക്കാനൊന്നും മൂഡുണ്ടായിരുന്നില്ല. ഇതിങ്ങനെ സെറ്റ് ചെയ്യണം ഇത്, അതായത് നമുക്കൊരു കസ്റ്റമറിൻ്റെ അടുത്ത് നിന്ന് ഓർഡർ കിട്ടിക്കഴിഞ്ഞാൽ അത് അവർ കിട്ടിയിട്ടത് ഓക്കെ ആണെന്ന് പറയുന്നത് വരെ നല്ല ടെൻഷനായിരിക്കും. ടെൻഷൻസ് ഒരു മനസ്സേ വേറെ എവിടെയോ ആയിരിക്കും. അതുകൊണ്ട് തന്നെ വീഡിയോ ഷൂട്ട് ചെയ്യാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ അത് അതിൻ്റെ പാക്കിങ്ങും കാര്യങ്ങളായിട്ട് ആരും മോർണിംഗ് അങ്ങനെ കഴിഞ്ഞു. ഇൻഷാല്ലാ ഇനിയും വീഡിയോസൊക്കെ ചെയ്യാം. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ, നിങ്ങൾക്ക് വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ ഒന്ന് പറയട്ടോ. കാരണം ഞാൻ മുമ്പ് കാലിഗ്രാഫി വീഡിയോസ് മാത്രം ചെയ്യുന്ന ഒരാളാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങളൊന്ന് പറയണേ. അപ്പം അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള വീഡിയോസൊക്കെ ഞാൻ ചെയ്യുന്നതാണ്.